ശ്രീനാരായണ ഗുരുദേവ കൃതി കാളി നാടകം. ലഘുവ്യാഖ്യാനം. ബ്രഹ്മശ്രീ പ്രൊഫസർ ബാലകൃഷ്ണൻ നായർ സാർ എഴുതിയ വ്യാഖ്യാനത്തിൽ നിന്ന്. മണിപ്രവാള ചമ്പുക്കളിലെ ഭാഷാഗദ്യത്തിൻ്റെ മാതൃകയിൽ പാടി രസിക്കാൻ തക്കവണ്ണം ഈണത്തോട് രചിച്ചിട്ടുള്ള ഒരു ദേവീസ്തുതിയാണ് ഇത്. മിക്ക വരികളിലും ഭുജംഗപ്രയാതം എന്ന സംസ്കൃത വൃത്തത്തിൻ്റെ ലക്ഷണം കാണാം. ചില വരികളിൽ ആ വൃത്ത നിയമം അംഗീകരിച്ച് കാണുന്നില്ല. ഗുരുദേവൻ്റെ പദസ്വാധീനത ഉച്ചൈസ്തരം പ്രഖ്യാപിക്കുന്ന ഒരു കൃതിയാണ് ഇത്. കാളിയുടെ നാടകത്തെയാണ് ഇതിൽ വിവരിച്ചിരിക്കുന്നത്. ബ്രഹ്മശക്തിയായ മായയുടെ പ്രതീകമാണ് കാളി. കറുത്ത നിറമുള്ളവൾ എന്നാണ് കാളി എന്ന പദത്തിന് അർത്ഥം. കറുത്ത മൂടുപടം ധരിച്ചുകൊണ്ട് ബ്രഹ്മം തന്നെയാണ് ചിദാത്മികമായ ദേവിയായി പ്രത്യക്ഷപ്പെടുന്നത്. ബ്രഹ്മശക്തിയായ ദേവി കളിക്കുന്ന കളിയാണ് കോലാഹലമയമായ ഈ പ്രപഞ്ചം എന്നാണ് ഇതിലെ പ്രതിപാദ്യം. അതോടൊപ്പം ആ ദേവിയെ ധ്യാനിച്ചുപാസിക്കാനുള്ള മനോഹരമായ കേശാദിപാദ വേഷ വർണ്ണനയും. ഇത് വായിച്ചു മനനം ചെയ്ത് ദേവ്യോപാസന നടത്തുന്നവർക്ക് ജീവിതം ഒരു ഒന്നാന്തരം നാടകം പോലെ രസകരമായി അനുഭവിച്ച് തീർത്ത് മുക്തി പ്രാപിക്കാനുള്ള കരുത്തുണ്ടാവും. ഇതിലെ കാളി ബ്രഹ്മശക്തിയായ മായ തന്നെയാണെന്ന് പറഞ്ഞുവല്ലോ. ശംഭോ മഹാമായ നിൻ വൈഭവം ചിന്തനീയം എന്നിങ്ങനെ ഗുരുദേവൻ തന്നെ ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നു. അഖണ്ഡബോധ സ്വരൂപമായ വസ്തുവിൽ ശക്തി ആരോപിക്കുന്ന വെറും ദൃശ്യമാണല്ലോ ജഗത്ത്. ഇതിനെ കാളി അഭിനയിക്കുന്ന ഒരു നാടകമായി ഭാവനാമധുരിമയോടെ ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നു. അതോടെ കാളിയുടെ ഉജ്ജ്വലമായ കേശാദിപാദ വിവരണവും അഹോ നാടകം നിഖിലവും എന്ന ഗുരുദേവ സിദ്ധാന്തത്തിൻ്റെ മനോഹരമായ ഒരു വിവരണവുമാണ് ഈ കൃതി. ഈ പദ്യത്തിലെ ആദ്യത്തെ 4 വരികൾ ഇപ്രകാരമാണ്. നമോ നാദബിന്ദാത്മികേ നാശഹീനേ നമോ നാരദാധീര്യപാദാരവിന്ദേ നമോ നാൻ മറയ്ക്കും മണിപ്പൂം വിളക്കേ നമോ നാൻ മുഖാദിപ്രിയാംബ നമസ്തേ. വാക്യാർത്ഥം. നാദബിന്ദാത്മികേ, നാദം, ബിന്ദു തുടങ്ങിയ ശബ്ദ പരിണാമക്രമത്തിൽ ആദ്യമായി പ്രകടഭാവം കൈക്കൊള്ളുന്നവളും, നാശഹീനേ, ഒരിക്കലും നാശമില്ലാത്തവളുമായ അല്ലയോ അമ്മേ, നമ, നിനക്കായി നമസ്കാരം. നാരദാധീഠ്യ പാദാരവിന്ദേ, നാരദൻ തുടങ്ങിയ ഋഷീശ്വരന്മാരാൽ കുമ്പിട്ടുകൂപ്പി സ്തുതിക്കപ്പെടുന്ന കാൽ താമരയോട് കൂടിയ അല്ലയോ അമ്മേ, നമ, നിനക്കായി നമസ്കാരം. നാൻ മറയ്ക്കും മണിപ്പൂം വിളക്കേ നമഃ, 4 വേദങ്ങൾക്കും പ്രകാശിക്കാനുള്ള മനോഹരമായ രത്നദീപമായി പ്രകാശിക്കുന്നവളെ നമസ്കാരം. നാൻ മുഖാദി പ്രിയാംബ നമ, ബ്രഹ്മാവ് തുടങ്ങിയ ദേവന്മാർക്കെല്ലാം പ്രിയപ്പെട്ടവളായ അല്ലയോ അമ്മേ നമസ്കാരം. തേ നമ, നിനക്കായി വീണ്ടും നമസ്കാരം. അടുത്ത 4 വരികൾ. സമസ്ത പ്രപഞ്ചം സൃജിച്ചും ഭരിച്ചും മുധാ സംഹരിച്ചും രസിച്ചും രമിച്ചും കളിച്ചും പുളച്ചും മഹാഘോരഘോരം വിളിച്ചും മമാനന്ദദേശേ വസിച്ചും. വാക്യാർത്ഥം ഇപ്രകാരമാണ്. സമസ്ത പ്രപഞ്ചം, പ്രപഞ്ചത്തെ മുഴുവൻ സൃജിച്ചും സൃഷ്ടിച്ചും ഭരിച്ചും
രക്ഷിച്ചും മുദാ സംഹരിച്ചും സന്തോഷത്തോടുകൂടി നശിപ്പിച്ചും രസിച്ചും രസം അനുഭവിച്ചും രമിച്ചും സുഖിച്ചും കളിച്ചും ലീലയാടിയും പുളച്ചും തുള്ളിച്ചാടിയും മഹാഘോരഘോരം വിളിച്ചും മറ്റുള്ളവർക്ക് ഭയം തോന്നുമാർ ഉച്ചത്തിൽ അലറിയും മമാനന്ദദേശേ വസിച്ചും എൻ്റെ ആനന്ദ അനുഭവസ്ഥാനമായ ഹൃദയത്തിൽ സദാ കുടികൊണ്ടും. ഇനിയും അടുത്ത 8 വരികൾ. തെളിഞ്ഞും പറഞ്ഞും തുളുമ്പും പ്രപഞ്ചം തുളഞ്ഞുള്ളിലല്ലോളമുള്ളായിരുന്നും തിരിഞ്ഞും പിരിഞ്ഞും മഹാനന്ദധാര ചൊരിഞ്ഞും പദാംഭോജഭക്തർക്കു നിത്യം വരുന്നോരു തുമ്പങ്ങളെല്ലാം അറിഞ്ഞും കരിഞ്ഞിടുമാറാവിരാതങ്കബീജം കുറഞ്ഞോരു നേരം നനയ്ക്കുന്ന ഭക്തർ അറിഞ്ഞീല മറ്റുള്ള കൈവല്യരൂപം. വാക്യാർത്ഥം ഇപ്രകാരമാണ്. തെളിഞ്ഞും ഇന്ദ്രിയങ്ങൾക്കും വിഷയമായും പറഞ്ഞും ശബ്ദകോലാഹലമയമായും തുളുമ്പും പ്രപഞ്ചം സർവത്ര നിറഞ്ഞു കവിഞ്ഞു കാണപ്പെടുന്ന ഈ ജഗത്ത് തുളഞ്ഞുള്ളിൽ അന്തർമുഖമായി ഉള്ളിലേക്ക് നോക്കിയാൽ എള്ളോളമുള്ളായിരുന്നും എള്ളിൻ മണി പോലെ സൂക്ഷ്മമായ ചിത്തത്തിൻ്റെ രൂപത്തിൽ നിലനിർത്തിയും തിരിഞ്ഞും പിരിഞ്ഞും അങ്ങനെ അന്തർമുഖരാകുന്നവർക്ക് ജഗത് എങ്ങനെയൊക്കെ മാറിമറിഞ്ഞ് വന്നാലും മഹാനന്ദധാര ചൊരിഞ്ഞും എവിടെയും ഒരാനന്ദവർഷം അനുഭവപ്പെടുത്തി കൊടുത്തും പദാംഭോജ ഭക്തർക്ക് നിത്യം വരുന്നോരു തുമ്പങ്ങളെല്ലാം അറിഞ്ഞും കാലടികളിൽ അഭയം പ്രാപിച്ച് ഭജിക്കുന്നവർക്ക് അന്നുണ്ടാകുന്ന ദുഃഖങ്ങളെല്ലാം അപ്പോഴപ്പോൾ അറിഞ്ഞ് കരിഞ്ഞിടുമാറാവിരാതങ്ക ബീജം ആ ദുഃഖങ്ങൾ വേരോടെ നശിച്ചു പോകത്തക്കവണ്ണം വേണ്ടത് ചെയ്തും കുറഞ്ഞൊരു നേരം ഭജിക്കുന്ന ഭക്തർക്ക് എന്തിനേറെ അല്പനേരമെങ്കിലും ദേവിയെ ഏകാഗ്രതയോട് ധ്യാനിക്കുന്ന ഭക്തന്മാർക്ക് അറിഞ്ഞീല മറ്റുള്ള കൈവല്യ രൂപം മോക്ഷപ്രദമായ മറ്റൊരു രൂപവും ധ്യാനിച്ച് അറിയേണ്ടതായേ വരുന്നില്ല. ഇനിയും അടുത്ത 8 വരികൾ. നിറഞ്ഞങ്ങനെ വിശ്വമെല്ലാം ഒരുപോൽ അറം ചെറ്റുമില്ലാതെ വാണും ചിരന്നാൽ കഴിഞ്ഞാലുമില്ലോരു നാശം കുറഞ്ഞെന്നറിഞ്ഞിടരായിന്ന ഘോര രൂപം മറഞ്ഞിടുമോ വിശ്വമെല്ലാം ഇതെന്നോർത്ത് അറിഞ്ഞിടുവാൻ ശക്തരാരുള്ളു ലോകേ മഹാദിവ്യ ദേവേശ ഗൗരീശ ശംഭോ മഹാമായ നിൻ വൈഭവം ചിന്തനീയം. വാക്യാർത്ഥം ഇപ്രകാരമാണ്. നിറഞ്ഞങ്ങനെ വിശ്വം എല്ലാം ഒരുപോലെ ലോകമെങ്ങും അകവും പുറവും തിങ്ങി അറം ചെറ്റുമില്ലാതെ വാണും അല്പം പോലും ഒരു കുറവുമില്ലാതെ ദേവി വാണരുളുന്നു. ചിരന്നാൾ കഴിഞ്ഞാലും ഇല്ലോരു നാശം കാലമത്ര കഴിഞ്ഞാലും ശക്തിരൂപിണിയായ ദേവിക്ക് ഒരു നാശവും സംഭവിക്കുന്നില്ല. അഹോ ഇന്ന് കുറഞ്ഞൊന്നറിഞ്ഞീടരായി. ആശ്ചര്യം, ഇപ്പോൾ ഇത്രയുമൊക്കെ കുറച്ച് അറിയാൻ കഴിവുള്ളവരായി. ഘോരരൂപം മറഞ്ഞിടുമോ വിശ്വമെല്ലാം. എന്നാൽ ഘോരരൂപമായ ഈ വിശ്വം മുഴുവൻ എപ്പോഴെങ്കിലും ഇല്ലാതാകുമോ? ഇതെന്നോർത്തറിഞ്ഞിടുവാൻ ശക്തരാരുള്ളു ലോകേ.
മറയുമെങ്കിൽ തന്നെ എന്ന് എന്നും മറ്റു ചിന്തിച്ചറിയാൻ കഴിവുള്ളവർ ഈ ലോകത്തിൽ ആരുണ്ട്? മഹാദിവ്യ ദേവേശ, അതിദിവേനായി ദേവന്മാരുടെ എല്ലാം ഈശ്വരനായി വിളങ്ങുന്നവനെ, ശംഭോ സുഖസ്വരൂപനായ ശിവഭഗവാൻ, മഹാമായ അനിർവചനീയയായ ഈ മായയോട് കൂടിയവനെ, നിൻ വൈഭവം, അങ്ങയുടെ മഹത്വം ചിന്തനീയം, വിചാരം ചെയ്ത് അറിയേണ്ടത് തന്നെയാണ്. ഇതുവരെ ദേവിയുടെ പ്രപഞ്ചനാടക അഭിനയം ഭാവമധുരമായി ഗുരുദേവൻ വിവരിക്കുകയായിരുന്നു. ഈ പദ്യങ്ങളുടെ ഭാവാർത്ഥം ഇപ്രകാരമാണ്. നാദം, ബിന്ദു തുടങ്ങിയ ശബ്ദ പരിണാമക്രമത്തിൽ ആദ്യമായി പ്രകടഭാവം കൈക്കൊള്ളുന്നവളും ഒരിക്കലും നാശമില്ലാത്തവളുമായ അല്ലയോ അമ്മേ, നിനക്കായി നമസ്കാരം. നാരദൻ തുടങ്ങിയ ഋഷീശ്വരന്മാരാൽ കുമ്പിട്ടുകൂപ്പി സ്തുതിക്കപ്പെടുന്ന കാൽ താമരയോട് കൂടിയ അല്ലയോ അമ്മേ, നിനക്കായി നമസ്കാരം. 4 വേദങ്ങൾക്കും പ്രകാശിക്കാനുള്ള രത്നദീപമായി പ്രകാശിക്കുന്നവളെ നമസ്കാരം. ബ്രഹ്മാവ് തുടങ്ങിയ ദേവന്മാർക്കെല്ലാം പ്രിയപ്പെട്ടവളായ അല്ലയോ അമ്മേ, നമസ്കാരം. നിനക്കായി വീണ്ടും നമസ്കാരം. പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ചും രക്ഷിച്ചും സന്തോഷത്തോടുകൂടി നശിപ്പിച്ചും രസം അനുഭവിച്ചും സുഖിച്ചും ലീലകളാടിയും തുള്ളിച്ചാടിയും മറ്റുള്ളവർക്ക് ഭയം തോന്നുമാർ ഉച്ചത്തിൽ അലറിയും എൻ്റെ ആനന്ദാനുഭവ സ്ഥാനമായ ഹൃദയത്തിൽ സദാ കുടികൊണ്ടും ഇന്ദ്രിയങ്ങൾക്ക് വിഷയമായും ശബ്ദകോലാഹലമായും സർവത്ര നിറഞ്ഞു കവിഞ്ഞു കാണപ്പെടുന്ന ഈ ജഗത് അന്തർമുഖമായി ഉള്ളിലേക്ക് നോക്കിയാൽ എള്ളിൻമണി പോലെ സൂക്ഷ്മമായ ചിത്തത്തിൻ്റെ രൂപത്തിൽ നിലനിർത്തിയും അങ്ങനെ അന്തർമുഖരാവുന്നവർക്ക് ജഗത് എങ്ങനെയൊക്കെ മാറിമറിഞ്ഞു വന്നാലും എവിടെയും ഒരാനന്ദവർഷം അനുഭവപ്പെടുത്തി കൊടുത്തും കാലടികളിൽ അഭയം പ്രാപിച്ച് ഭജിക്കുന്നവർക്ക് അന്നന്നുണ്ടാകുന്ന ദുഃഖങ്ങളെല്ലാം അപ്പോഴപ്പോഴറിഞ്ഞ് ആ ദുഃഖങ്ങൾ വേരോടെ നശിപ്പിച്ചു പോകത്തക്കവണ്ണം വേണ്ടത് ചെയ്തും എന്തിനേറെ അല്പമെങ്കിലും ദേവിയെ ഏകാഗ്രതയോടെ ധ്യാനിക്കുന്ന ഭക്തന്മാർക്ക് മോക്ഷപ്രദമായ മറ്റൊരു രൂപവും ധ്യാനിച്ചറിയേണ്ടതായേ വരുന്നില്ല. ഒരുപോലെ ലോകമെങ്ങും അകവും പുറവും തിങ്ങി അല്പം പോലും ഒരു കുറവില്ലാതെ ദേവി വാണരുളുന്നു. കാലയത്ര കഴിഞ്ഞാലും ശക്തിരൂപിണിയായ ദേവിക്ക് ഒരു നാശവും സംഭവിക്കുന്നില്ല. ആശ്ചര്യം! ഇപ്പോൾ ഇത്രയുമൊക്കെ കുറച്ചറിയാൻ കഴിവുള്ളവരായി ആരുണ്ട്? എന്നാൽ ഘോരരൂപമായ ഈ വിശ്വം മുഴുവൻ എപ്പോഴെങ്കിലും ഇല്ലാതാകുമോ? മറയുമെങ്കിൽ തന്നെ എന്നും മറ്റും ചിന്തിച്ചറിയാൻ കഴിവുള്ളവർ ഈ ലോകത്തിൽ ആരുണ്ട്? അതിഥിവേയനായ ദേവന്മാരുടെ എല്ലാം ഈശ്വരനായി വിളങ്ങുന്നവനെ, സുഖസ്വരൂപനായ ശിവഭഗവാൻ, അനിർവചനീയമായ ഈ മായയോട് കൂടിയവനെ, അങ്ങയുടെ മഹത്വം വിചാരം ചെയ്ത് അറിയേണ്ടത് തന്നെയാണ്. ദേവിയുടെ പ്രപഞ്ചനാടക അഭിനയം ഭാവമധുരമായി വിവരിച്ച ശേഷം ഇനിയും കേശാദിപാദ വർണ്ണന ആരംഭിക്കുകയാണ്. അടുത്ത ശ്ലോകത്തിലേക്ക് കടക്കാം. അടിക്കുള്ളു തോണ്ടിപ്പറിച്ചമ്പരാന്തം നടുക്കം കൊടുക്കുന്ന മന്ദാകിനിക്കിങ്ങടക്കം കൊടുപ്പാനിടം പെട്ടിരിക്കും ജടയ്ക്കം വിളിത്തെല്ലുമെല്ലും വിലോല ചലഭംഗമന്താരമാണിക്യമാലാം വിലയ്ക്കപ്പുറത്തുള്ള രത്നം പതിച്ചു ജലിച്ചു തരംഗീകൃതം പൊൻകിരീടം. ഇതിലെ വാക്യാർത്ഥം ഇപ്രകാരമാണ്. അടിക്കുള്ളു തോണ്ടി പറിച്ച
വീഴുന്ന ഇടം അടിത്തട്ടുവരെ കുഴിച്ചു ചെന്ന് അമ്പരാന്തം നടുക്കം കൊടുക്കുന്ന ആകാശത്തിൻ്റെ മേൽത്തട്ട് വരെ നടുങ്ങിപ്പോകുമാർ ഇളകി മറിയുന്ന മന്ദാകിനിക്ക് ഗംഗയ്ക്ക് ഇങ്ങടക്കം കൊടുപ്പാൻ ഇവിടെ അടങ്ങിയിരിക്കുവാൻ ഇടം പെട്ടിരിക്കും സ്ഥലം അനുവദിച്ച ജഡയ്ക്ക് ജഡാഭാരത്തിന് അമ്പിളിത്തെല്ലും ചന്ദ്രക്കലയും എല്ലും തലയോട്ടിയും മന്ദാരമാണിക്യമാല കൽപ്പവൃക്ഷ പൂമാലയും മാണിക്യരത്നമാലയും വിലക്കപ്പുറത്തുള്ള വിലമതിക്കാൻ കഴിയാത്ത രത്നം പതിച്ചുജ്ജലിച്ച് രത്നങ്ങൾ പതിച്ച് തിളങ്ങി ഉത്തരംഗീകൃതം കാന്തിയുടെ അലകൾ ഇളകിക്കൊണ്ടിരിക്കുന്ന പൊൻകിരീടം സ്വർണക്കിരീടവും അലങ്കാരങ്ങളായി വർത്തിക്കുന്നു. ഈ പദ്യത്തിൻ്റെ ഭാവാർത്ഥം ഇപ്രകാരമാണ്. ശിവപത്നിയായ ദേവിയുടെ ജഡാഭാരം ശിവന്റെ ജഡാഭാരത്തിന് തുല്യമായി വർണ്ണിക്കപ്പെട്ടിരിക്കുന്നു. വീഴുന്ന ഇടം അടിത്തട്ട് വരെ കുഴിച്ചു ചെന്ന് ആകാശത്തിൻ്റെ മേൽത്തട്ട് വരെ നടുങ്ങിപ്പോകുമാറ് ഇളകി മറിയുന്ന ഗംഗയ്ക്ക് ഇവിടെ അടങ്ങിയിരിക്കുവാൻ സ്ഥലം അനുവദിച്ച ജഡാഭാരത്തിന് ചന്ദ്രക്കലയും തലയോട്ടിയും കൽപ്പവൃക്ഷ പൂമാലയും മാണിക്യരത്നമാലയും വിലമതിക്കാൻ കഴിയാത്ത രത്നങ്ങൾ പതിച്ച് തിളങ്ങി കാന്തിയുടെ അലകൾ ഇളകിക്കൊണ്ടിരിക്കുന്ന സ്വർണ്ണ കിരീടവും അലങ്കാരങ്ങളായി വർത്തിക്കുന്നു. അടുത്ത പദ്യം. പരം പഞ്ചമി ചന്ദ്രനും തോറ്റുപോയി തിരയ്ക്കപ്പുറം കുറ്റമില്ലെന്നു തേറി തിറം വിട്ടു കപ്പം കൊടുക്കുന്ന നെറ്റി കുറിക്കുള്ളിൽ വീണാഴി ഏഴാമരഞ്ഞാണരയ്ക്കൊന്നകം ചാർത്തുമൂർവീമണാളൻ മഹാദേവനും ബ്രഹ്മനും മുൻ പരായോരഹോ മായയിൽ പെട്ടിരിക്കുന്നു ചിത്രം മഹാത്മാക്കളായുള്ളവർക്കും നിനച്ചാൽ മഹാമായ നിൻ വൈഭവം കിന്തരണ്യം. ഈ പദ്യത്തിൻ്റെ വാക്യാർത്ഥം. പരം പഞ്ചമി ചന്ദ്രനും തോറ്റു. പഞ്ചമി നാളിലെ അതാത് കറുത്തവാവ് കഴിഞ്ഞ് 5-ാം നാളിലെ മനോഹരമായ ചന്ദ്രൻ പോലും ദേവിയുടെ നെറ്റിത്തടത്തോട് മത്സരിച്ച് തോറ്റു. പോയി തിരയ്ക്കപ്പുറം ഓടി സമുദ്രത്തിലെ തിരകൾക്കുമൊക്കെ അപ്പുറം ചെന്ന് കുറ്റമില്ലെന്നു തേറി ഇനിയും എൻ്റെ മേൽ കുറ്റമൊന്നും ചുമത്തുകയില്ല എന്ന് തീരുമാനിച്ച് തിറം വിട്ട് അഭിമാനമൊക്കെ വെടിഞ്ഞ് കപ്പം കൊടുക്കുന്ന പരാജയം സമ്മതിച്ചു കീഴടങ്ങി കപ്പം കൊടുത്തുകൊണ്ടിരിക്കുന്ന നെറ്റിക്കുറിക്കുള്ളിൽ വീണ് നെറ്റിത്തടത്തിലെ പൊട്ടിൻ്റെ മോഹശക്തിക്ക് അടിമപ്പെട്ട് ആഴി 7-ാം അരഞ്ഞാൺ അരയ്ക്കന്നുഹം ചാർത്തും ഊർവീ മണാളൻ. 7 സമുദ്രങ്ങളാകുന്ന അരഞ്ഞാൺ അരക്കെട്ടിൽ സദാ അണിഞ്ഞുകൊണ്ടിരിക്കുന്ന ഭൂമി ദേവിയുടെ ഭർത്താവായ വിഷ്ണു മഹാദേവനും ബ്രഹ്മനും മുൻ പരായോരഹോ ശിവൻ ബ്രഹ്മാവ് തുടങ്ങിയവരൊക്കെ ആശ്ചര്യമെന്നേ പറയേണ്ടു. മായയിൽ പെട്ടിരിക്കുന്നു ചിത്രം. അമ്മേ, അവിടുത്തെ ഇന്ദ്രജാല ശക്തിയിൽ കുടുങ്ങിക്കഴിഞ്ഞു കൂടുന്നു. ആശ്ചര്യം. മഹാത്മാക്കളായുള്ളവർക്കും നിനച്ചാൽ മഹാത്മാക്കളായ അവർക്ക് പോലും ആലോചിച്ചു നോക്കിയാൽ മഹാമായ നിൻ വൈഭവം കിം തരണ്യം. മഹാമായായ നിന്റെ
മോഹക ശക്തിയെ കടന്നു പോകാൻ കഴിയാതിരിക്കുന്നു. സാധാരണക്കാരുടെ കാര്യം പിന്നെ പറയാനുണ്ടോ എന്ന് താല്പര്യം. ഈ പദ്യത്തിൻ്റെ ഭാവാർത്ഥം ഇപ്രകാരമാണ്. കറുത്തവാവ് കഴിഞ്ഞ് 5-ാം നാളിലെ മനോഹരനായ ചന്ദ്രൻ പോലും ദേവിയുടെ നെറ്റിത്തടത്തോട് മത്സരിച്ച് തോറ്റോടി സമുദ്രത്തിലെ തിരകൾക്കുമൊക്കെ അപ്പുറം ചെന്നൊളിച്ച് ഇനിയും എൻ്റെ മേൽ കുറ്റമൊന്നും ചുമത്തുകയില്ല എന്ന് തീരുമാനിച്ച് അഭിമാനമൊക്കെ വെടിഞ്ഞ് പരാജയം സമ്മതിച്ച് കീഴടങ്ങി കപ്പം കൊടുത്തുകൊണ്ടിരിക്കുന്ന നെറ്റിത്തടത്തിലെ പൊട്ടിൻ്റെ മോഹശക്തിക്ക് അടിമപ്പെട്ട് 7 സമുദ്രങ്ങളാകുന്ന അരഞ്ഞാൺ അരക്കെട്ടിൽ സദാ അണിഞ്ഞുകൊണ്ടിരിക്കുന്ന ഭൂമിദേവിയുടെ ഭർത്താവായ വിഷ്ണു, ശിവൻ, ബ്രഹ്മാവ് തുടങ്ങിയവരൊക്കെ ആശ്ചര്യമെന്നേ പറയണ്ടു. അമ്മേ, അവിടുത്തെ ഇന്ദ്രജാല ശക്തിയിൽ കുടുങ്ങിക്കഴിഞ്ഞു കൂടുന്നു. ആശ്ചര്യം! മഹാത്മാക്കളായ അവർക്ക് പോലും ആലോചിച്ചു നോക്കിയാൽ മഹാമായയായ നിന്റെ മോഹക ശക്തിയെ കടന്നു പോകാൻ കഴിയാതിരിക്കുന്നു. സാധാരണക്കാരുടെ കാര്യം പിന്നെ പറയാനുണ്ടോ എന്ന് താല്പര്യം. അടുത്ത പദ്യം. അനങ്കന്റെ പൂവില്ലി നല്ലൽപ്പെടുത്തും കുനിച്ചില്ലി വല്ലിക്കൊടിത്തല്ലു തെല്ലിംഗനങ്കന്നു മങ്കത്തിലേറ്റാലൊഴിച്ചൂടനങ്ങാതെ പോയങ്ങടങ്ങുന്നതേ നൽ പദത്താർ ഭജിക്കുന്നവർക്കുള്ളോരത്തൽ പദത്തെ കെടുപ്പാനതേ ചില്ലി രണ്ടും വശത്താക്കി വെച്ചപ്പോഴും മിന്നി മിന്നുന്നതും കണ്ണിണ പങ്കജപ്പൂവിലോലും കൃപത്തേൻ കണം മാരി ചേർത്താർത്തി പോകും കടക്കണ്ണുരണ്ടിങ്കലും വിമ്മി വിമ്മി തിടുക്കെന്നു പായുന്ന കല്ലോലിനിക്കും പടുത്തും കൊടുക്കുന്നൊരാനന്ദവാരി കടൽക്കക്കരെ പാദഭക്ത പ്രയുക്ത സുതസോത്ത സംഗീത നൃത്തങ്ങളും തൃച്ചെവി കൊണ്ടു നിൽക്കുന്ന കർണങ്ങളിൽ പൊന്മണിക്കുണ്ടലം കൊണ്ടൊളിപ്പെട്ടു പൊങ്ങും കൃണിക്കങ്കിതം ഘണ്ടകണ്ണാടിയും നന്മണിച്ചമ്പരത്തി പ്രസൂനം നമിക്കും മണിച്ചുണ്ടു രണ്ടിനുമുള്ളായി വിളങ്ങും പളുങ്കൊത്ത പൽപ്പത്തി മുത്തുപ്പടത്തിൻ നിലിഫ്യം കൊടുക്കുന്നതിനെന്തു ബന്ധം. വാക്യാർത്ഥം. അനങ്കന്റെ, കാമദേവന്റെ പൂവില്ലിന്, പുഷ്പചാപത്തിന് അല്ലൽപ്പെടുത്തും മങ്ങളേൽപ്പിക്കുന്ന കുനിച്ചില്ലി വല്ലിക്കൊടിത്തല്ലു വളഞ്ഞു മനോഹരമായ പുരികക്കൊടിയുടെ തല്ല് തെല്ലിങ്ങെ അല്പമൊന്ന് അനങ്കനും കാമദേവനും അംഗത്തിലേറ്റാൽ ദേഹത്തിലേൽക്കാനിടയായാൽ ഒഴിച്ചൂടാ അതിൻ്റെ ആജ്ഞാശക്തിയെ തടയാൻ കഴിയുന്നതല്ല. പോയങ്ങടങ്ങുന്നതേ നൽ ഭയന്നുപോയി അടങ്ങിക്കഴിയാനേ പറ്റൂ. പദത്താർ ഭജിക്കുന്നവർക്കുള്ളോർ അത്തൽ പദത്തെ കാലിൽ കുമ്പിട്ടുകൂപ്പി ഭജിക്കുന്ന ഭക്തന്മാരുടെ ദുഃഖാവസ്ഥയെ കെടുപ്പാൻ, ഇല്ലാതാക്കാൻ അതേ ചില്ലി രണ്ടും കാമനെ പോലും ഭയപ്പെടുത്തുന്ന അതേ പുരികക്കൊടികളെ രണ്ടിനെയും വശത്താക്കി വെച്ചപ്പോഴും സദാ തനിക്കധീനമാക്കി വെച്ചുകൊണ്ട് മിന്നി മിന്നുന്നതും അത്യന്തം തിളക്കത്തോടു കൂടിയതായ കണ്ണിണ പങ്കജപ്പൂവിലോലും 2 കൺതാമരകളിലും ഊറിവരുന്ന കൃപത്തേൻ കണക്കൺകണം കാരുണ്യമാകുന്ന തേൻതുള്ളിയോട് കൂടിയ കടാക്ഷത്തെ മാരി ചേർത്ത് കാരുണ്യ കടാക്ഷവർഷമാക്കി മാറ്റി ആർത്തിപ്പോക്കും ഭക്തന്മാരുടെ ദുഃഖം ഇല്ലാതാക്കുന്നതോടെ കണ്ണ് രണ്ടെങ്കിലും ആ 2 കണ്ണുകളിലും വിമ്മി വിമ്മി തിടുക്കെന്നു പായുന്ന നിറഞ്ഞു കവിഞ്ഞു വേഗത്തിൽ പായുന്ന കല്ലോലിനിക്കും നദിക്കു പോലും
പഠിത്തം കൊടുക്കുന്ന, സാമർഥ്യം പകരാൻ കരുത്തുള്ള, ആനന്ദവാരി കടൽ അക്കരെ, ആനന്ദ സമുദ്രത്തിൻ്റെ മറുകരയിൽ. അതായത് ഭക്തന്മാരുടെ ദുഃഖം മാറുന്നതോടെ ദേവിയുടെ ഭക്തന്മാരും ഒരുപോലെ ആനന്ദ സമുദ്രത്തിൽ മുഴുകി നിൽക്കുമ്പോൾ. പാദഭക്തി പ്രയുക്ത ശ്രുതം, പാദഭക്തന്മാർ പ്രയോഗിച്ച് കേൾക്കാൻ ഇടവരുന്ന സ്തോത്ര സംഗീത നൃത്തങ്ങളും സ്തുതികളും പാട്ടുകളും നൃത്തങ്ങളും തൃച്ചെവിക്കൊണ്ട് വാത്സല്യപൂർവം കേട്ട് നിൽക്കുന്ന കർണങ്ങളിൽ, രസിക്കുന്ന കാതുകളിൽ, പൊന്മണി കുണ്ടലം കൊണ്ട് അണിഞ്ഞിരിക്കുന്ന രത്നം പതിച്ച സ്വർണ്ണ കുണ്ടലത്തിൻ്റേതായ ഒളിപ്പെട്ടു പൊങ്ങും കാന്തിയിൽ നിന്നും പുറപ്പെടുന്ന കൃണിക്കങ്കിതം പ്രകാശകിരണം തട്ടി വിളങ്ങുന്ന ഖണ്ഡകണ്ണാടിയും സ്ഫടികം പോലുള്ള കവിൾത്തടവും നന്മണി ചെമ്പരത്തി പ്രസൂനം, നല്ല മാണിക്യരത്നവും ചെമ്പരത്തിപ്പൂവും പോലും നമിക്കും കുമ്പിട്ടു കൂപ്പുന്ന മണിച്ചുണ്ടു രണ്ടിനും മനോഹരങ്ങളായ രണ്ട് ചുണ്ടുകൾക്കും ഉള്ളായി വിളങ്ങും ഇടയ്ക്കായി ശോഭിക്കുന്ന പളുങ്കൊത്ത സ്ഫടികം പോലുള്ള പൽപ്പത്തി, പല്ലിൻനിര, മുത്തുപ്പടത്തിന്ന് വെൺമുത്തുകളുടെ നിരയ്ക്ക് ഇളിഭ്യം, മങ്ങൽ, കൊടുക്കുന്നതിന് എന്തു ബന്ധം, ഏൽപ്പിക്കുന്നതിന് എന്താണ് കാരണം? ഈ പദ്യത്തിൻ്റെ ഭാവാർത്ഥം: കാമദേവന്റെ പുഷ്പചാപത്തിന് മങ്ങലേൽപ്പിക്കുന്ന വളഞ്ഞു മനോഹരമായ പുരികക്കൊടിയുടെ തല്ല് അല്പം ഒന്ന് കാമദേവനും ദേഹത്തിലേൽക്കാനിടയായാൽ അതിൻ്റെ ആജ്ഞാശക്തിയെ തടയാൻ കഴിയുന്നതല്ല. ഭയന്നു പോയി അടങ്ങിക്കഴിയാനേ പറ്റൂ. കാലിൽ കുമ്പിട്ടു കൂപ്പി ഭജിക്കുന്ന ഭക്തന്മാരുടെ ദുഃഖാവസ്ഥയെ ഇല്ലാതാക്കാൻ കാമനെ പോലും ഭയപ്പെടുത്തുന്ന അതേ പുരികക്കൊടികളെ രണ്ടിനെയും സദാ തനിക്കധീനമാക്കി വെച്ചുകൊണ്ട് അത്യന്തം തിളക്കത്തോടു കൂടിയതായ രണ്ട് കൺതാമരകളിലും ഊറി വരുന്ന കാരുണ്യമാകുന്ന തേൻ തുള്ളിയോട് കൂടിയ കടാക്ഷത്തെ കാരുണ്യ കടാക്ഷ വർഷമാക്കി മാറ്റി ഭക്തന്മാരുടെ ദുഃഖം ഇല്ലാതാകുന്നതോടെ ആ രണ്ട് കണ്ണുകളിലും നിറഞ്ഞു കവിഞ്ഞു വേഗത്തിൽ പായുന്ന നദിക്ക് പോലും സാമർഥ്യം പകരാൻ കരുത്തുള്ള ആനന്ദ സമുദ്രത്തിൽ, അതായത് ഭക്തന്മാരുടെ ദുഃഖം മാറുന്നതോടെ ദേവിയും ഭക്തന്മാരും ഒരുപോലെ ആനന്ദ സമുദ്രത്തിൽ മുഴുകി നിൽക്കുമ്പോൾ പാദഭക്തന്മാർ പ്രയോഗിച്ചു കേൾക്കാൻ ഇടവരുന്ന സ്തുതികളും പാട്ടുകളും നൃത്തങ്ങളും വാത്സല്യപൂർവം കേട്ട് രസിക്കുന്ന കാതുകളിൽ അണിഞ്ഞിരിക്കുന്ന രത്നം പതിച്ച സ്വർണ്ണ കുണ്ടലത്തിൻ്റേതായ കാന്തിയിൽ നിന്നും പുറപ്പെടുന്ന പ്രകാശകിരണം തട്ടി വിളങ്ങുന്ന സ്ഫടികം പോലുള്ള കവിൾത്തടവും നല്ല മാണിക്യരത്നവും ചെമ്പരത്തി പൂ പോലും കുമ്പിട്ടു കൂപ്പുന്ന മനോഹരങ്ങളായ രണ്ട് ചുണ്ടുകൾക്കും ഇടയ്ക്കായി ശോഭിക്കുന്ന സ്ഫടികം പോലുള്ള പല്ലിൻ നിര, വെൺമുത്തുക്കളുടെ നിരയ്ക്ക് മങ്ങലേൽപ്പിക്കുന്നതിന് എന്താണ് കാരണം? അടുത്ത പദ്യം: തെളിഞ്ഞിങ്ങനെ പൂർണ്ണചന്ദ്രനുമല്ലൽ കളങ്കം കൊടുക്കുന്നെതിർദന്ത ശോഭാങ്കുരം വക്രബിംബം കരാളോന്നത ശ്രീകരം ഘോരദം ശ്രാദ്ധയം ഭീഷണീയം. വാക്യാർത്ഥം: തെളിഞ്ഞിങ്ങനെ, ഇതുപോലെ മനോഹരമായി, പൂർണ്ണചന്ദ്രനുമല്ലൽ കളങ്കം കൊടുക്കുന്ന, പൂർണ്ണചന്ദ്രനും
ദുഃഖമാകുന്ന കളങ്കമുണ്ടാക്കി തീർക്കുന്ന വിധം എതിർദ്വന്ദ്വ ശോഭാങ്കുരം, എതിർത്ത് മത്സരിക്കുന്ന കാന്തിക്കുറവിടമായ വക്രബിംബം, തിളങ്ങുന്ന മുഖം, കരാളോന്നത ശ്രീകരം, ഭയാനകമായി ഉയർന്നു ശോഭിച്ചു നിൽക്കുന്ന ഘോരദം ശ്രാദ്ധയം, ഘോരമായ 2 വീരപ്പല്ലുകൾ, ഭീഷണീയം, ആരെയും ഭയപ്പെടുത്തുമാർ കാണപ്പെടുന്നു. ഭാവാർത്ഥം: ഇതുപോലെ മനോഹരമായ പൂർണ്ണചന്ദ്രനും ദുഃഖമാകുന്ന കളങ്കമുണ്ടാക്കി തീർക്കുന്ന വിധം എതിർത്ത് മത്സരിക്കുന്ന കാന്തിക്കുറവിടമായ തിളങ്ങുന്ന മുഖം, ഭയാനകമായി ഉയർന്നു ശോഭിച്ചു നിൽക്കുന്ന ഘോരമായ 2 വീരപ്പല്ലുകൾ, ആരെയും ഭയപ്പെടുത്തുമാർ കാണപ്പെടുന്നു. അടുത്ത പദ്യം. കരേ കങ്കണം കിങ്കിണീ സങ്കുലം കിങ്കരീഭൂതവേതാളകൂളി പ്രവാഹം പറന്നട്ടഹാസങ്ങളിട്ടിട്ടു കുന്തം കടഞ്ഞുള്ള ശങ്കം കൃപാണം കലാപം ഭടന്മാരെതിർത്തോടി മണ്ടുന്ന കണ്ഠസ്വനം സിംഹനാദത്തിനും ക്ഷീണമുണ്ടാം ഇടിക്കും പടുത്തും കൊടുക്കുന്ന പൊട്ടി ചിരിക്കെട്ടുതിക്കും പൊടിക്കായി കൊടുക്കും. വാക്യാർത്ഥം: കരേ കയ്യിൽ, കിങ്കിണി സങ്കുലം കങ്കണം കിങ്ങിണി കൂട്ടത്തോടു കൂടിയ വള അണിഞ്ഞിരിക്കുന്നു. കിങ്കരി ഭൂതവേതാള കൂളിപ്രവാഹം, ഭൃത്യജനങ്ങളായ ഭൂതങ്ങളും പ്രേതങ്ങളും ചുറ്റി നടന്ന് പറന്നട്ടഹാസങ്ങളിട്ടിട്ട് ഓടിക്കൂടി പൊട്ടിച്ചിരിക്കുന്നതിനിടയിൽ കുന്തം, ദേവിയുടെ കയ്യിൽ കുന്തം, കടഞ്ഞുള്ള ശംഖം, കടഞ്ഞെടുത്ത പോലെ മനോഹരമായ ശംഖം, കൃപാണം വാള്, കലാപം തലയോട്ടി എന്നിവ കാണപ്പെടുന്നു. ഭടന്മാർ എതിർത്തോടി മണ്ടുന്ന ഖണ്ഡസ്വനം, എതിർത്തു വരുന്ന ഭടന്മാർ തിരിഞ്ഞോടി രക്ഷപ്പെടാനിടയാക്കുന്ന മട്ടിലുള്ള അലർച്ച. സിംഹനാദത്തിനും ക്ഷീണമുണ്ടാം. അതു കേട്ടാൽ സിംഹത്തിൻ്റെ അലർച്ച പോലും ക്ഷീണിച്ചു തോൽവി സമ്മതിക്കും. ഇടിക്കും പടുത്തും കൊടുക്കുന്ന പൊട്ടിച്ചിരിക്ക്, ഇടിമുഴക്കത്തിന് പോലും സാമർഥ്യം പകർന്നു കൊടുക്കാൻ കഴിവുള്ള അട്ടഹാസം കേട്ടാൽ 8 ദിക്കും പൊടിക്കായി കൊടുക്കും. 8 ദിക്കും പൊടിഞ്ഞു തകർന്നു പോകുമോ എന്ന് തോന്നും. പദ്യത്തിൻ്റെ ഭാവാർത്ഥം: കയ്യിൽ കിങ്ങിണി കൂട്ടത്തോടു കൂടിയ വള അണിഞ്ഞിരിക്കുന്നു. ഭൃത്യജനങ്ങളായ ഭൂതങ്ങളും പ്രേതങ്ങളും ചുറ്റി നടന്നു ഓടിക്കൂടി പൊട്ടിച്ചിരിക്കുന്നതിനിടയിൽ ദേവിയുടെ കയ്യിൽ കുന്തം, കടഞ്ഞെടുത്ത പോലെ മനോഹരമായ ശംഖ്, വാള്, തലയോട്ടി എന്നിവ കാണപ്പെടുന്നു. എതിർത്തു വരുന്ന ഭടന്മാർ തിരിഞ്ഞോടി രക്ഷപ്പെടാൻ ഇടയാകുന്ന മട്ടിലുള്ള അലർച്ച കേട്ടാൽ സിംഹത്തിൻ്റെ അലർച്ച പോലും ക്ഷീണിച്ചു തോൽവി സമ്മതിക്കും. ഇടിമുഴക്കത്തിന് പോലും സാമർഥ്യം പകർന്നു കൊടുക്കാൻ കഴിവുള്ള അട്ടഹാസം കേട്ടാൽ 8 ദിക്കും പൊടിഞ്ഞു തകർന്നു പോകുമോ എന്ന് തോന്നും. അടുത്ത പദ്യം. കടും പന്തു കൊങ്കത്തടം താളമേളം പിടിച്ചമ്പരി ജാലസംഗീത നൃത്തം തുടിക്കിങ്ങിണി വേണുവീണാ പ്രയോഗം ചെവിക്കൊണ്ടു തങ്കക്കുടം കൊങ്കരണ്ടും കളം കൊങ്കുമീ പങ്കമാലേയലേപം പളുങ്കൊത്ത മുത്തുപ്പടക്കൽപ്പവൃക്ഷത്തലം പൂങ്കുലയ്ക്കൊത്തു കോർത്തിട്ടുമാല കളങ്കാവിഹീനം കലാപിച്ചുമേതാൻ അലങ്കാരബന്ധങ്ങളും മറ്റും ഉള്ളോരലം ശക്തരെല്ലാരും ഓതാനിതൊന്നും. വാക്യാർത്ഥം: കടും പന്തു കൊങ്കത്തടം, കട്ടിയുള്ള പന്തുപോലെ വിളങ്ങുന്ന മുലത്തടം. താളമേളം പിടിച്ച് താളമേളങ്ങളോട് കൂടി അമ്പരീജാല സംഗീത നൃത്തം,
ദേവസ്ത്രീകളുടെ പാട്ടും ആട്ടവും നടക്കുന്നുണ്ട്. തുടിക്കിങ്ങിണി വേണു വീണാ പ്രയോഗം. തുടി ചിലങ്കകൾ, ഓടക്കുഴൽ, വീണ മുതലായ വാദ്യ സംഗീതോപകരണങ്ങളുടെ താളങ്ങളും ഗാനങ്ങളും ദേവിയുടെ ചുറ്റും സദാ കേൾക്കാനുണ്ട്. ചെവിക്കൊണ്ട് ഇതെല്ലാം കേട്ടുകൊണ്ട് തങ്കക്കുടക്കൊങ്ക രണ്ടും, തങ്കക്കുടങ്ങൾ പോലുള്ള 2 മുലത്തടത്തിലും കളം കുങ്കുമീ പങ്കമാലേയ ലേപം, മനോഹരമായി കുങ്കുമച്ചാർത്തും ചന്ദനച്ചാർത്തും അണിഞ്ഞും, പളുങ്കൊത്ത മുത്തുപ്പടം, സ്ഫടികം പോലുള്ള മുത്തുമാല, കൽപ്പവൃക്ഷത്തലം, കൽപ്പവൃക്ഷത്തിൽ നിന്നും പറിച്ചെടുത്ത പൂങ്കുലയ്ക്കൊത്തു കോർത്തിട്ടുമാല, പൂങ്കുലകൾ കോർത്തുണ്ടാക്കിയ മാല എന്നിവ കളങ്കാവിഹീനം കലാപിച്ചും വേണ്ട പോലെ അലങ്കാരമായി അണിഞ്ഞും ഏതാനലങ്കാര ബന്ധങ്ങളും വേറെയും ചില അലങ്കാരങ്ങൾ ചാർത്തിയും ദേവി ശോഭിച്ചു. മറ്റുമുള്ളോരലംശക്തരെല്ലാരും ഓതാനിതൊന്നും. ഇപ്രകാരമുള്ള ദേവിയുടെ രൂപവിധാനങ്ങൾ വർണ്ണിക്കാൻ വേണ്ടത്ര സമർത്ഥരായി ആരും ഇല്ല തന്നെ. പദ്യത്തിൻ്റെ ഭാവാർത്ഥം: കട്ടിയുള്ള പന്ത് പോലെ വിളങ്ങുന്ന മുലത്തടം. താളമേളങ്ങളോടുകൂടി ദേവസ്ത്രീകൾ പാട്ടും ആട്ടവും നടക്കുന്നുണ്ട്. തുടി, ചിലങ്കകൾ, ഓടക്കുഴൽ, വീണ മുതലായ വാദ്യ സംഗീതോപകരണങ്ങളുടെ താളങ്ങളും ഗാനങ്ങളും ദേവിയുടെ ചുറ്റും സദാ കേൾക്കാനുണ്ട്. ഇതെല്ലാം കേട്ടുകൊണ്ട് തങ്കക്കുടങ്ങൾ പോലുള്ള 2 മുലത്തടത്തിലും മനോഹരമായി കുങ്കുമച്ചാർത്തും ചന്ദനച്ചാർത്തും അണിഞ്ഞും, സ്ഫടികം പോലുള്ള മുത്തുമാല, കൽപ്പവൃക്ഷത്തിൽ നിന്നും പറിച്ചെടുത്ത പൂങ്കുലകൾ കോർത്തുണ്ടാക്കിയ മാല എന്നിവ വേണ്ട പോലെ അലങ്കാരമായി അണിഞ്ഞും വേറെയും ചില അലങ്കാരങ്ങൾ ചാർത്തിയും ദേവി ശോഭിച്ചു. ഇപ്രകാരമുള്ള ദേവിയുടെ രൂപവിധാനങ്ങൾ വർണ്ണിക്കുവാൻ വേണ്ടത്ര സമർത്ഥരായി ആരും ഇല്ല തന്നെ. അടുത്ത പദ്യം: പിടിക്കുള്ളടക്കി കൊടുക്കും വയറ്റിൻ അടിക്കോമന പൂമണിപ്പട്ടുടുത്ത മുടിച്ചിക്കു കച്ചപ്പുറം വെച്ചിറുക്കി കടിക്കാമ വണ്ടിക്കുടത്തി നിരിഞ്ഞ തുടക്കാമ്പു തുമ്പിക്കര ശ്രീ നമിക്കും. അനങ്കന്റെ തൂണീരമോടേറ്റു തമ്മിൽ പിണക്കം തുടങ്ങി ജയിക്കുന്ന പൊൻ കണങ്കാലടിക്കച്ചവം തോറ്റുതോയെ തപസ്സിനു പോകുന്ന പാദാഗ്രശോകം. കണങ്കാലടിത്താമരപ്പൂവിലോലം കളിക്കുന്ന പൂന്തേ നുകർന്നാത്ത മോദം വിളങ്ങുന്ന ദേവാംഗനാഗാനമേളം. വാക്യാർത്ഥം: പിടിക്കുള്ളടക്കി കൊടുക്കും. കൈപ്പിടിയിൽ ഒതുക്കത്തക്ക വിധം തനുവായ. വയറ്റിനടിക്ക്, വയറ്റിൻ്റെ താഴെയായി. ഓമനപ്പൂ മണിപ്പട്ടുടുത്ത്. മനോഹരവും പൂവ് പോലെ മൃദുവുമായ രത്നനിറമുള്ള പട്ടുടുത്ത്. മുടിച്ചിക്ക്, ആ പട്ടിൻ്റെ കൂട്ടിക്കെട്ടിന്. കച്ചപ്പുറം വെച്ചിറുക്കി. കച്ചപ്പുറമെന്ന ആഭരണം കൊണ്ട് ഒന്നുകൂടി ശക്തിപ്പെടുത്തി ദേവി വിളങ്ങുന്നു. കടിക്കാമ വണ്ടി കുടത്തീന്ന്. അരക്കെട്ടിൻ്റെ പിൻഭാഗമാകുന്ന കാമരഥചക്രത്തിൻ്റെ കുടത്തിൽ നിന്നും. ഇഴിഞ്ഞ തുടക്കാമ്പ്. ഇഴുകിയിറങ്ങുന്നത് പോലെ കാണപ്പെടുന്ന ദേവിയുടെ തുടക്കാമ്പുകൾ കണ്ടാൽ തുമ്പിക്കരശ്രീ നമിക്കും. ആനയുടെ തുമ്പിക്കൈയുടെ ശോഭ പോലും കുമ്പിട്ടു കൂപ്പും. അനങ്കൻ്റെ തൂണീരമോടേറ്റ് കാമദേവൻ്റെ ആവനാഴിയോട് തീർത്ത് തമ്മിൽ പിണക്കം തുടങ്ങി തമ്മിൽ മത്സരിച്ച് ജയിക്കുന്ന പൊന്നും കണങ്കാലടി. ജയം നേടുന്ന മനോഹരമായ കണങ്കാൽ പ്രദേശം
കച്ചപം തോറ്റു. മത്സരത്തിൽ ആമ പരാജയപ്പെട്ട് തോയെ തപസ്സിനു പോകുന്ന, വെള്ളത്തിനടിയിൽ പോയി തപസ് ചെയ്യാനിടയാക്കുന്ന പാദാഗ്രശോഹം, പാദത്തിൻ്റെ പുറവടിയുടെ ഭംഗി, കണങ്കാലടി താമരപ്പൂ, കാലിൻ്റെ അഗ്രഭാഗമാകുന്ന താമരപ്പൂ കണ്ട് വിലോലം കളിക്കുന്ന, ഇളകി നൃത്തം വയ്ക്കുന്നവരും പൂന്തേ നുകർത്താത്ത മോദം വിളങ്ങുന്ന, അതിൻ്റെ സൗന്ദര്യമാകുന്ന പൂന്തേൻ കുടിച്ച് ആനന്ദത്തിൽ മുഴുകുന്നവരുമായ ദേവാംഗനാഗാനമേളം, ദേവസ്ത്രീകളാകുന്ന വണ്ടുകളുടെ സംഗീതമേളം, ഇവയൊക്കെ ദേവിയുടെ പ്രഭാവത്തെ വർദ്ധിപ്പിക്കുന്നു. ഈ പദ്യത്തിൻ്റെ ഭാവാർത്ഥം: കൈപ്പിടിയിൽ ഒതുങ്ങത്തക്ക വിധം തനുവായ വയറ്റിൻ്റെ താഴെയായി മനോഹരവും പൂവ് പോലെ മൃദുവുമായ രത്നനിറമുള്ള പട്ടുടുത്ത് ആ പട്ടിൻ്റെ കൂട്ടിക്കെട്ടിനെ കച്ചപ്പുറമെന്ന ആഭരണം കൊണ്ട് ഒന്നുകൂടി ശക്തിപ്പെടുത്തി ദേവി വിളങ്ങുന്നു. അരക്കെട്ടിൻ്റെ പിൻഭാഗമാകുന്ന കാമരഥ ചക്രത്തിൻ്റെ കുടത്തിൽ നിന്നും ഇഴുകി ഇറങ്ങുന്നത് പോലെ കാണപ്പെടുന്ന ദേവിയുടെ തുടക്കാമ്പുകൾ കണ്ടാൽ ആനയുടെ തുമ്പിക്കൈയുടെ ശോഭ പോലും കുമ്പിട്ടു കൂപ്പും. കാമദേവന്റെ ആവനാഴിയോടെതിർത്ത് തമ്മിൽ മത്സരിച്ചു ജയം നേടുന്ന മനോഹരമായ കണങ്കാൽ പ്രദേശം. മത്സരത്തിൽ ആമ പരാജയപ്പെട്ടു വെള്ളത്തിനടിയിൽ പോയി തപസ് ചെയ്യാനിടയാകുന്ന പാദത്തിൻ്റെ പുറവടിയുടെ ഭംഗി, കാലിൻ്റെ അഗ്രഭാഗമാകുന്ന താമരപ്പൂ കൊണ്ട് ഇളകി നൃത്തം വയ്ക്കുന്നവരും അതിൻ്റെ സൗന്ദര്യമാകുന്ന പൂന്തേൻ കുടിച്ച് ആനന്ദത്തിൽ മുഴുകുന്നവരുമായ ദേവസ്ത്രീകളാകുന്ന വണ്ടുകളുടെ സംഗീതമേളം, ഇവയൊക്കെ ദേവിയുടെ പ്രഭാവത്തെ വർദ്ധിപ്പിക്കുന്നു. അടുത്ത പദ്യം: കളം വീണ നാനാവിധം വാദ്യഭേദം ശ്രവിച്ചും സഹിച്ചാരു നര്യാണി തന്നിൽ ധനത്കാരപൂരം വഹിച്ചും നടന്നും മുദാശോഭ കൈലാസ ശൃംഗേലസിച്ചും തഥാ ദേവനാരി സമക്ഷം വഹിച്ചും നമിച്ചും സുരന്മാർ വഹിച്ചും കടാക്ഷം ഗമിച്ചും നിജാനന്ദമോടാവിരാശ വതിക്കുള്ള കാമം ലഭിച്ചും പദാന്തേ ഭജിച്ചും തഥാ വാസദേശേ വസിച്ചും സുഖിച്ചും രമിച്ചും സ്വകാര്യേശ്വലം സംഭ്രവിച്ചങ്കുരിച്ചത്തലും മൂലമാക്കി വിളങ്ങുന്നി വണ്ണം ഭവൽ തൃക്കടൽ കൺചുളിച്ചൊന്നു നോക്കായിക മൂലം കൃപാലോ നമസ്തേ നമസ്തേ. വാക്യാർത്ഥം: കളം വീണ നാനാവിധം വാദ്യഭേദം ശ്രവിച്ചും, മധുര മനോഹരമായ വീണ തുടങ്ങിയുള്ള പലവിധ വാദ്യങ്ങളുടെ ഘോഷം കേട്ടും, സഹിച്ചാരു നര്യാണി തന്നിൽ സഹികളോടൊപ്പം മനോഹരമായ കാൽപ്പത്തിയിൽ ധനത്കാരപൂരം വഹിച്ചും കാൽ ചിലങ്കകളുടെ ധണധണ ഘോഷം പുറപ്പെടുവിച്ചും നടന്നും മുതാ, അങ്ങനെ സന്തോഷത്തോടുകൂടി അങ്ങിങ്ങ് നടന്നും ശോഭ കൈലാസ ശൃംഗേലസിച്ചും തൻ്റെ കാന്തിപൂരം കൈലാസ ശിഖരത്തിൽ പരത്തിയും തഥാദേവ നാരീ സമക്ഷം വഹിച്ചു. ഉടൻ തന്നെ ദേവസുന്ദരിമാരുടെ മുന്നിൽ എത്തിച്ചേർന്നും നമിച്ചും സുരന്മാർ ദേവന്മാരുടെ നമസ്കാരം സ്വീകരിച്ചും വഹിച്ചും കടാക്ഷം കാരുണ്യ കടാക്ഷം അവരിൽ പതിപ്പിച്ചും ഗമിച്ചും നിജാനന്ദമോടെ ആത്മാനന്ദം അനുഭവിച്ച് ചുറ്റി നടന്നും ആവിരാശ വതിക്കുള്ള കാമം ലഭിച്ചും ദേവന്മാരുടെ ഉള്ളിൽ ഉദയം ചെയ്യുന്ന എല്ലാ ആഗ്രഹങ്ങളും സാധിപ്പിച്ചും പദാന്തേ ഭജിച്ചും അവരുടെ പാദഭജനം ഏറ്റും തഥാവാസദേശേ വസിച്ചും അവരുടെ വാസസ്ഥാനങ്ങളിൽ തങ്ങിയും സുഖിച്ചും രമിച്ചും ആശ്വസിച്ചും ആനന്ദിച്ചും ദേവി തൻ്റെ നാടകം തുടരുന്നു. സ്വകാര്യേശ്വലം സംഭ്രമിച്ച്
ദേവിയുടെ ഈ അനുഗ്രഹമുണ്ടായിട്ടും സ്വാർത്ഥ തൽപരരായ ദേവന്മാർ സ്വന്തം കാര്യത്തിൽ മോഹിതരായി അങ്കുരിച്ചത്തലും മൂലമാക്കി ദുഃഖം വരാൻ കാരണമുണ്ടാക്കി വിളങ്ങുന്നീ വണ്ണം മുക്തി ലഭിക്കാതെ ഇങ്ങനെ കഴിഞ്ഞുകൂടുന്നു. ഭവതൃക്കടൽക്കൺ ചുളിച്ചൊന്നു നോക്കായിക മൂലം. എന്തുകൊണ്ട്? അമ്മ തൻ്റെ ദിവ്യമായ കടാക്ഷം പൂർണ്ണമായി ഒന്നവരിൽ പതിപ്പിക്കാത്തതുകൊണ്ട്. കൃപാലോ നമസ്തേ നമസ്തേ. കാരുണ്യമൂർത്തേ, അവിടുത്തേക്ക് നമസ്കാരം, അവിടുത്തേക്ക് നമസ്കാരം. ഭാവാർത്ഥം: മധുരമനോഹരമായ വീണ തുടങ്ങിയ പല വാദ്യങ്ങളുടെ ഘോഷം കേട്ടും സഖികളോടൊപ്പം മനോഹരമായ കാൽപ്പത്തിയിൽ കാൽ ചിലങ്കകളുടെ ധണധണ ഘോഷം പുറപ്പെടുവിച്ചും അങ്ങനെ സന്തോഷത്തോടു കൂടി അങ്ങുമിങ്ങും നടന്നും തൻ്റെ കാന്തിപൂരം കൈലാസ ശിഖരത്തിൽ പരത്തിയും ഉടൻ തന്നെ ദേവസുന്ദരിമാരുടെ മുൻപിൽ എത്തിച്ചേർന്നും ദേവന്മാരുടെ നമസ്കാരം സ്വീകരിച്ചും കാരുണ്യ കടാക്ഷം അവരിൽ പതിപ്പിച്ചും ആത്മാനന്ദം അനുഭവിച്ച് ചുറ്റി നടന്നും ദേവന്മാരുടെ ഉള്ളിൽ ഉദയം ചെയ്യുന്ന എല്ലാ ആഗ്രഹങ്ങളും സാധിപ്പിച്ചും അവരുടെ പാദഭജനം ഏറ്റും അവരുടെ വാസസ്ഥലങ്ങളിൽ തങ്ങിയും ആശ്വസിച്ചും ആനന്ദിച്ചും ദേവി തൻ്റെ നാടകം തുടരുന്നു. ദേവിയുടെ ഈ അനുഗ്രഹമുണ്ടായിട്ടും സ്വാർത്ഥ തൽപരരായ ദേവന്മാർ സ്വന്തം കാര്യങ്ങളിൽ മോഹിതരായി ദുഃഖം വരാൻ കാരണമുണ്ടാക്കി മുക്തി ലഭിക്കാതെ ഇങ്ങനെ കഴിഞ്ഞുകൂടുന്നു. എന്തുകൊണ്ട്? അമ്മ തൻ്റെ ദിവ്യമായ കടാക്ഷം പൂർണ്ണമായി ഒന്നവരിൽ പതിപ്പിക്കാത്തതുകൊണ്ട്. കാരുണ്യമൂർത്തേ, അവിടുത്തേക്ക് നമസ്കാരം, അവിടുത്തേക്ക് നമസ്കാരം. അടുത്ത പദ്യം. നമസ്തേ മഹാഘോര സംസാരവാര നിധിക്കക്കരക്കേറുവാൻ തൃപ്പദത്താൽ ഇണക്കപ്പലല്ലാതൊരാലംബനം മറ്റെനിക്കൊന്നുമില്ലംബകാരുണ്യരാശേ. നിനയ്ക്കുന്നതെല്ലാം കൊടുക്കുന്ന തൃക്കൺ ഇണത്തേൻ കടാക്ഷം ലഭിപ്പാനണഞ്ഞേൻ പദാംഭോജ വൈമുഖ്യമെന്നിൽ പിണഞ്ഞിടലാതെ. നമസ്തേ നമസ്തേ നമസ്തേ. പണം പെണ്ണിനും മണ്ണിനും ചെന്നു പൂക്കാശ്വസിച്ചാത്ത മോദം ഗുണം കെട്ടു ദുഃഖിച്ചു പോവാനയക്കൊല്ലഹം ദേഹമെന്നോർത്തു സത്വാദിയാം മുക്കുണം കെട്ടുപെട്ടോരു മായാവിലാസം ക്ഷണക്ഷീണലോകപ്രപഞ്ച പ്രവാഹം ക്ഷണജ്യോതിരാചന്ദ്രതാരം. നമസ്തേ ശിവാംബ, നമസ്തേ നമസ്തേ. വാക്യാർത്ഥം: നമസ്തേ, അവിടുത്തേക്ക് നമസ്കാരം. മഹാഘോര സംസാരവാര നിധിക്കക്കരക്കേറുവാൻ, ഇളകി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഭയങ്കരമായ സംസാരമാകുന്ന സമുദ്രത്തിൻ്റെ മറുകരയിൽ എത്തുവാൻ തൃപ്പദത്താൽ ഇണക്കപ്പലല്ലാതെ അമ്മയുടെ ദിവ്യങ്ങളായ 2 പാദപത്മങ്ങളുമാകുന്ന കപ്പലല്ലാതെ ഒരാലംബനം, ഒരാശ്രയം മറ്റെനിക്കൊന്നുമില്ലമ്പ, എനിക്ക് വേറെ ഒന്നും തന്നെ ഇല്ല അമ്മേ. കാരുണ്യരാശേ, അനുകമ്പയുടെ ആവാസമേ, നനയ്ക്കുന്നതെല്ലാം ആഗ്രഹിക്കുന്നതെല്ലാം കൊടുക്കുന്ന തൃക്കൺ ഇണത്തേൻ കടാക്ഷം നൽകുന്ന ദിവ്യങ്ങളായ കണ്ണുകളുടെ കാരുണ്യത്തേൻ നിറഞ്ഞ നോട്ടം ലഭിപ്പാനണഞ്ഞേൻ, കിട്ടാൻ വേണ്ടിയാണ് ഞാൻ എത്തിയത്. പദാംഭോജ വൈമുഖ്യം എന്നിൽ പിണഞ്ഞിടല. അമ്മയുടെ പാദഭജനത്തിൽ ഉദാസീനത എനിക്കൊരിക്കലും ഉണ്ടാകരുതേ. തേ നമസ്തേ നമസ്തേ നമസ്തേ. അവിടുത്തേക്ക് നമസ്കാരം, നമസ്കാരം, നമസ്കാരം.
പണം പെണ്ണിലും മണ്ണിലും ചെന്നു പൂക്ക്. എൻ്റെ മനസ്സ് ധനത്തിലും സ്ത്രീയിലും സമ്പത്തിലും മോഹിച്ച്. ആശ്വസിച്ചാത്ത മോദം. അവിടെയൊക്കെ സുഖമുണ്ടെന്ന് കരുതി സന്തോഷപൂർവം. ഗുണം കെട്ട്. നന്മയെല്ലാം നശിച്ച്. ദുഃഖിച്ചു പോകാൻ അയക്കൊല്ല. ദുഃഖത്തിൽ അകപ്പെട്ടു പോകാൻ ഇടയാക്കരുതേ. അഹം ദേഹമെന്നോർത്ത് ഞാൻ ദേഹമാണെന്ന് ഭ്രമിച്ച് സത്വാദിയാം മുക്കുണം കെട്ടുപെട്ട്. സത്വം രജസ് തമസ് എന്നീ ഗുണങ്ങളാകുന്ന 3 കയറുകൊണ്ടുള്ള കെട്ടിലകപ്പെട്ട് ഒരു മായാവിലാസം വന്നു ചേരുന്ന ഒരു ഇന്ദ്രജാലമാണ് ഈ സംസാരം. ക്ഷണക്ഷീണ ലോകപ്രപഞ്ചപ്രവാഹം ക്ഷണനേരം കൊണ്ട് ക്ഷയിക്കുന്നതാണീ ലോകത്തിലെ സംസാരയാത്ര. ക്ഷണജ്യോതി മിന്നൽ പ്രഭ പോലെ ക്ഷണികം. ആ ചന്ദ്രതാരം നമസ്തേ. ചന്ദ്രനും നക്ഷത്രങ്ങളും ഉള്ളിടത്തോളം അവിടത്തേക്ക് നമസ്കാരം. ശിവാംബ നമസ്തേ നമസ്തേ. അല്ലയോ ശിവജായേ, അവിടത്തേക്ക് നമസ്കാരം നമസ്കാരം. ഭാവാർത്ഥം. അവിടത്തേക്ക് നമസ്കാരം. ഇളകി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഭയങ്കരമായ സംസാരമാകുന്ന സമുദ്രത്തിൻ്റെ മറുകരയിലെത്തുവാൻ അമ്മയുടെ ദിവ്യങ്ങളാകുന്ന 2 പാദപത്മങ്ങളാകുന്ന കപ്പലല്ലാതെ ഒരാശ്രയം എനിക്ക് വേറെ ഒന്നും തന്നെയില്ല. അനുകമ്പയുടെ ആവാസമേ, ആഗ്രഹിക്കുന്നതെല്ലാം നൽകുന്ന ദിവ്യങ്ങളായ കണ്ണുകളുടെ കാരുണ്യത്തെ നിറഞ്ഞ നോട്ടം കിട്ടാൻ വേണ്ടിയാണ് ഞാൻ എത്തിയത്. അമ്മയുടെ പാദഭജനത്തിൽ ഉദാസീനത എനിക്കൊരിക്കലും ഉണ്ടാകരുത്. അവിടത്തേക്ക് നമസ്കാരം നമസ്കാരം നമസ്കാരം. എൻ്റെ മനസ്സ് ധനത്തിലും സ്ത്രീയിലും സമ്പത്തിലും മോഹിച്ച് അവിടെയൊക്കെ സുഖമുണ്ടെന്ന് കരുതി സന്തോഷപൂർവം നന്മയെല്ലാം നശിപ്പിച്ച് ദുഃഖത്തിൽ അകപ്പെട്ടു പോകാൻ ഇടയാകരുതേ. ഞാൻ ദേഹമാണെന്ന് ഭ്രമിച്ച് സത്വരജസ് തമസ് എന്നീ ഗുണങ്ങളാകുന്ന 3 കയറുകൊണ്ടുള്ള കെട്ടിലകപ്പെട്ടു വന്നു ചേരുന്ന ഒരു ഇന്ദ്രജാലമാണീ സംസാരം. ക്ഷണനേരം കൊണ്ട് ക്ഷയിക്കുന്നതാണീ സംസാരയാത്ര. മിന്നൽ പ്രഭ പോലെ ക്ഷണികം. ചന്ദ്രനും നക്ഷത്രങ്ങളും ഉള്ളിടത്തോളം അവിടത്തേക്ക് നമസ്കാരം. അല്ലയോ ശിവജായേ, അവിടത്തേക്ക് നമസ്കാരം നമസ്കാരം. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഇതുവരെ ഈ കൃതി ഗ്രഹിക്കാൻ ശ്രമിച്ച ഏവരെയും ശ്രീനാരായണ ഗുരുദേവൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. സമാപ്തം.